கனவிலோ குளிருமாய் விடருமே முகமினி மஷித்துடான் மிழியிலோ பரலுகள். ஹலோ, ஹாய், வெல்கம் பேக். அப்போ எல்லாவருக்கும் விஷ்ணு ஆசம்சகൾ നേരെയാണ് ട്ടോ. പൂക്കളല്ല, വെള്ളക്കൊന്ന പൂക്കളെ കുറിച്ചിട്ടാണ്, ലൈറ്റ് ബൾബ് ഫ്ലവേഴ്സിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇത് എന്റെ വീട്ടിലല്ല കേട്ടോ, എന്റെ വല്യമ്മയുടെ വീട്ടിൽ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ചെടിയാണ് കേട്ടോ. മരൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ബോൺസായി ആയിട്ട് വരെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന വളരെ മനോഹരമായിട്ട് വെള്ള പൂക്കളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക്. ഈ ഒരു ചെടിയുടെ സയന്റിഫിക് നെയിം എന്ന് പറയുന്നത് ക്ലിറോഡെൻഡ്രം ഷ്മിരറ്റി എന്നാണ്. ഇതൊരു ഷ്രബാണ്, വളരെ കുഞ്ഞു മരം തന്നെയാണ്. മൾട്ടി സ്റ്റെം ആയിട്ടുള്ള ഹാങ്ങിങ് ബ്രാഞ്ചസ് ഇതിൽ നമുക്ക് കാണാൻ പറ്റും. വളരെ കുഞ്ഞു കുഞ്ഞു വെള്ള പൂക്കൾ, അതായത് ലൂസായിട്ട് ഇങ്ങനെ ക്ലസ്റ്റർ ആയിട്ട് ഹാങ് ചെയ്തിരിക്കുന്നത് കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇതിൻ്റെ അകത്ത് ഫ്ലവർ ബ്ലൂം ചെയ്യുന്നതിനെക്കാട്ടി മുമ്പ് തന്നെ നമുക്ക് കുഞ്ഞ് ബൾബ് പോലെ ഇരിക്കുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഒരു ലൈറ്റ് ബൾബ് ഫ്ലവർ എന്നുള്ള പേരും കൂടി വന്നിട്ടുള്ളത്. ചെയിൻ ഓഫ് ഗ്ലോറി അല്ലെങ്കിൽ മണിക്കൊന്ന, അങ്ങനെ പലതരം പേരുകളുണ്ട്. ശരിക്കും ആദ്യമായിട്ടാണ് ഞാൻ കണ്ടത് കേട്ടോ ഇങ്ങനെ ഒരു ചെടി. ശരിക്കും ഒരു കൗതുകം തന്നെയായിരുന്നു, ഇതെന്താ ഇതിൻ്റെ പേര് എന്ന്. അപ്പോൾ വെല്ലമ്മനോട് ചോദിച്ചപ്പോൾ വെല്ലമ്മ പറഞ്ഞു ഇതൊരു വെള്ളക്കൊന്ന എന്നാണ് ഞാൻ പേരിട്ടിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഞാൻ സെർച്ച് ചെയ്തു. അപ്പോൾ ഒരു ആകാംക്ഷയായിരുന്നു, ഇതെന്താണ് ഇതിൻ്റെ പേര്, ആർക്കും പേരറിയില്ല. പേര് സെർച്ച് ചെയ്തപ്പോഴാണ് ഇത് ഇങ്ങനൊരു ചെടിയാണെന്നും മനസ്സിലായത്. ശരിക്കും നമുക്ക് പോട്ടിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ ബോൺസായി ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് തന്നാൽ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ കൺട്രോൾഡ് ആയിട്ട് നമുക്ക് ചട്ടിയിൽ വെക്കാൻ പറ്റും. അല്ലാതെ ശരിക്കും ഇവരത് മണ്ണിൽ തന്നെയാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ശരിക്കും നല്ലൊരു മരമൊക്കെ ആയിട്ട് നല്ല അത്യാവശ്യം തിക്കായിട്ട് മാറും. വളരെ ചെറിയ ചെടിയാണ് കേട്ടോ, അപ്പോൾ അതിൻ്റെ അത്ര തിക്നെസ് വന്നിട്ടില്ല. പക്ഷേ എന്നാലും നമ്മൾ ഒരു സ്റ്റേജ്, അതായത് ഡിസംബർ ജാൻ ഫെബ് ഒക്കെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് പൂക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രൂണൊക്കെ ചെയ്യാം. ഇപ്പോഴത്തെ സ്റ്റേജും ഞാൻ കാണിച്ചു തരാം. പൂവൊക്കെ കൊഴിഞ്ഞിട്ടുള്ള ഒരവസ്ഥ പ്രൂണൊക്കെ ചെയ്യുന്നതും ഞാൻ കാണിക്കും. പിന്നെ വെള്ളത്തിൻ്റെയൊക്കെ കാര്യം പറയുകയാണ് വെച്ചാൽ, ഒരുപാട് ഡ്രൈ ആയി പോയാൽ ചിലപ്പം ചെടി മൊത്തമായിട്ട് ഉണങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. അത്യാവശ്യം നമ്മൾ വെള്ളം നനച്ച് കൊടുക്കണം. ഇത് ശരിക്കും വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പം തിരുമ്പണ കല്ലിൻ്റെ ഒക്കെ അടുത്തൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ, അങ്ങനത്തെ ഒരു ടൈപ്പ് ചെടിയാണ്. ഒരുപാട് കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട. മണ്ണിന് എപ്പോഴും ഒരു ഈർപ്പം ഉണ്ടാകണം, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ലൊക്കേഷൻ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, അത്യാവശ്യം വെയിലുണ്ട്, എന്നാൽ ഭയങ്കര ശക്തമായിട്ടുള്ള വെയിൽ. അങ്ങനെ ആകുമ്പോൾ ഈ പൂക്കളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ശരിക്കും ഒരു പെരേനിയൽ പ്ലാന്റ് തന്നെയാണ് ശരിക്കും ഈ ഒരു ചെടി. പാർഷ്യൽ ഷെയ്ഡിൽ വെച്ചാലും വലിയ കുഴപ്പമില്ലാതെ പൂക്കൾ തരും. നന്നായിട്ട് അത്യാവശ്യം കുറച്ചും കൂടി ഒരു വെയിൽ കിട്ടുകയെന്ന് വെച്ചാൽ നന്നായിട്ട് പൂക്കൾ കാണാൻ പറ്റും. ശരിക്കും പൂമ്പാറ്റകളെയും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു തേൻകുരുവികളെയൊക്കെ അട്രാക്ട്, വളരെയധികം അട്രാക്ട് ചെയ്യുന്നൊരു ചെടി തന്നെയാണ്. പ്രത്യേകിച്ച് രോഗങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഇതുവരെ പറഞ്ഞ് കേട്ടിട്ടില്ല. വലിയ പ്രശ്നമല്ല നമ്മൾ, അതായത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ കുഴപ്പമില്ലാത്തൊരു ചെടിയാണ്. ശരിക്കും നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ഇങ്ങനൊരു ചെടി വേണം തന്നെയാണ്. ഇത് ശരിക്കും പ്രൊപ്പഗേഷൻ പറഞ്ഞാൽ സീഡ്സ് ഇതിലുണ്ടാവുമെന്നാണ് പറയണത്. അല്ലാതെ തൈ വെച്ചിട്ട് നമുക്ക് ഇതാക്കാം, അതായത് കട്ടിങ്സ് വരുത്തി, സ്റ്റെം കട്ടിങ് വഴി നമുക്ക് തൈയാക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് ഫെർട്ടിലൈസേഷൻ, വലിയ രീതിയിലുള്ള ഫെർട്ടിലൈസേഷൻ ഒന്നുമില്ല. സാധാരണ പച്ചക്കറിയിൽ വരുന്ന വേസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ മുരട്ട് കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ച് പൂക്കൾ ഇടാൻ വേണ്ടിയിട്ടൊരു ഫെർട്ടിലൈസേഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. അതിൻ്റെ ഒരു ഡിസംബർ ജാൻ ഫെബൊക്കെ ആകുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് പൂക്കൾ ഇടാൻ തുടങ്ങും. ഇതിപ്പോൾ ഇവർ തൈ തന്നെ, വേര് വന്ന തൈ ഇതിൻ്റെ അകത്ത് മണ്ണിൽ നട്ടിട്ടുള്ളതാണ്. ശരിക്കും നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, വളരെ ഡാർക്കായിട്ടുള്ള റെഡ് സ്റ്റെംസാണ്. അതിൻ്റെ അകത്ത് റെഡ് സ്റ്റാർ ഷേപ്പ് സെപ്പിൾസ് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അതായത് അതൊരു ശരിക്കും ഈ ഒരു വൈറ്റ് ഫ്ലവറിനൊരു കോൺട്രാസ്റ്റ് ആയിട്ട് നിൽക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ ഒരു പ്രൂണിംഗ് ആണ്, അതായത് ഫുൾ ബ്ലൂം ചെയ്ത് കഴിഞ്ഞാൽ ഈ നെക്സ്റ്റത്തെ ഈ ഒരു സ്റ്റേജാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റേജ്. അതായത് ഫുൾ ബ്ലൂം കഴിഞ്ഞു, പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി, ഇനി നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഇതിനെ പ്രൂൺ ചെയ്യണം. എന്നാൽ മാത്രമേ അത് നെക്സ്റ്റ് ഇയറിലേക്ക് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ആ ഒരു മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നെക്സ്റ്റത്തെ ഒരു സമയത്ത് നെക്സ്റ്റ് ബ്ലൂമിങ്ങിന് വേണ്ടിയിട്ട് അത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യും. അല്ലാണ്ട് അതങ്ങനെ ലീവ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെടി അങ്ങനെ മുരടിച്ച് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ശരിക്കും സോഫ്റ്റായിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഒരുപാട് വലിയ മരമായി അങ്ങനെ
ഭയങ്കര മേലേക്ക് പോവാതിരിക്കാൻ കണ്ടില്ല. ഇങ്ങനെ നമ്മൾ കുഞ്ഞു കുഞ്ഞു ഇതായിട്ട് പ്രൂൺ ചെയ്യാം. നമുക്കിങ്ങനെ കട്ടിങ്സ് എടുത്തു വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ പിടിപ്പിക്കാനും വെക്കാം. ഞാനൊരു കട്ടിങ്സ് അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം പിടിക്കുമോ പിടിക്കൂല എന്ന്. എന്നിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ അകത്ത് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രൂണിങ്. ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ്. വേറെ കാര്യമായിട്ട് പ്രത്യേകിച്ച് ഒരു കെയറിൻ്റെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇനി നമുക്കിതിൻ്റെ ഏറ്റവും അടിയത്തെ താഴത്തെ ഭാഗം കാണിച്ചു തരാം. ശരിക്കും ഒരൊറ്റ കുഞ്ഞി തൈയായിരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ അതിൻ്റെ അകത്ത് നിന്ന് വീണ്ടും ശാഖകൾ പൊട്ടി ബ്രാഞ്ചസ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.